ഹായ് ഫ്രണ്ട്സ്, നമ്മളുടെ വീടിൻ്റെ പണികൾ അതിവേഗം പുരോഗമിക്കുന്നു. മെയിൻ സ്ലാബിൻ്റെ മുകളിൽ സിമെൻറ്റ് പ്ലാസ്റ്റർ ചെയ്യുന്ന പണികളാണ് ഇന്നിപ്പോൾ നടത്താൻ നിശ്ചയിച്ചിട്ടുള്ളത്. ഇപ്പോഴത്തെ കാലാവസ്ഥ അതികഠിനമായ ചൂടാണ്. അതുകൊണ്ട് പണിക്കാരെല്ലാവരും തന്നെ വളരെ നേരത്തെ വെളുപ്പിനെ 5 മണിയായപ്പോൾ തന്നെ ഇവിടെ പണിക്കെത്തിയിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ 6:30 മണി ആയിട്ടേ ഉള്ളൂ. ആവശ്യമുള്ള മണലെല്ലാം സ്ലാബിൻ്റെ മുകളിൽ കയറ്റി സിമെൻറ്റൊക്കെ മിക്സ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പണികൾ അങ്ങനെ ആരംഭിക്കുകയാണ്. നമുക്ക് തുടർന്നുള്ള കാര്യങ്ങൾ കാണാം. നമ്മളുടെ ഈ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന എഞ്ചിനീയർ സാബു വർഗീസിൻ്റെ നിർദ്ദേശപ്രകാരം സിമെൻറ്റ് മിക്സ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ അൾട്രാടെക് വെതർ പ്രോ WP+200 എന്ന് പറയുന്ന വാട്ടർ പ്രൂഫിംഗ് ലിക്വിഡ് ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു ചാക്ക് സിമെൻറ്റിന് 200 ml ലിക്വിഡ് എന്ന കണക്കിലാണ് നമ്മളത് കൂട്ടിയിട്ടുള്ളത്. നമ്മൾ മെയിൻ സ്ലാബിൻ്റെ കോൺക്രീറ്റ് ചെയ്തപ്പോഴും അതുപോലെ നടുമുറ്റത്തിന് ചുറ്റുമുള്ള വരാന്ത അതിൻ്റെ സ്ലാബ് വരുന്നത് ചരുവാണ്. അത് കോൺക്രീറ്റ് ചെയ്തപ്പോഴും അതിൻ്റെ മുകളിൽ സിമെൻറ്റ് പ്ലാസ്റ്റർ ചെയ്തപ്പോഴും എല്ലാം ഈ വാട്ടർ പ്രൂഫിംഗ് ലിക്വിഡ് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും ലീക്ക് വരരുത് എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മളുടെ പണികൾ നല്ല രീതിയിൽ പുരോഗമിക്കുന്നുണ്ട്. ഇപ്പോൾ 9 മണി സമയമേ ആയിട്ടുള്ളൂ. ഒരു ഭാഗം തേപ്പ് തീർന്നിട്ടുണ്ട്. ഏകദേശം 45 ചാക്കോളം സിമെന്റ് ആവശ്യമുണ്ടെന്നുള്ള രൂപത്തിലാണ് പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 3000-ൽ കൂടുതൽ സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്ന സ്ലാബാണ്. 20 പണിക്കാരാണ് പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ഉച്ചയാവുന്നതോടുകൂടി ഈ പണി തീർക്കണം എന്നുള്ള രൂപത്തിലാണ് പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ചെറിയ തോതിൽ മഴക്കാറുണ്ട്. ഇന്നലെയൊക്കെ മൂടലുണ്ടായിരുന്നു. പുതുമഴ എപ്പോഴും പെയ്യാം എന്നുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഉച്ചയാകുമ്പോഴേക്ക് ഏകദേശം പണികൾ തീരണം എന്നുള്ള രൂപത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മളുടെ വീടിൻ്റെ പണികൾ ഇപ്പോൾ ഏത് സ്റ്റേജിലായി എന്നുള്ള കുറച്ച് കാഴ്ചകളും കൂടി കാണാം. പ്ലാസ്റ്ററിങ് ജോലികൾ, വീടിൻ്റെ ഉള്ളിലെയും പുറത്തെയും തേപ്പ് പണികൾ മിക്കവാറും എല്ലാം തീർന്നു. ചില്ലറ പണികളൊക്കെ ബാക്കിയുള്ളത് 1-2 ദിവസങ്ങൾ കൊണ്ട് പണിക്കാർക്ക് ചെയ്തു തീർക്കാനുള്ളതേ ഉള്ളൂ. വീടിൻ്റെ ഉള്ളിൽ തറ കോൺക്രീറ്റ് ഇന്നലെ ചെയ്തു തീർത്തിട്ടുണ്ട്. അങ്ങനെ ഒന്നാമത്തെ സ്റ്റേജ് പണികൾ എല്ലാം തന്നെ തീർന്നിട്ടുണ്ട്. നമ്മളുടെ വീടിൻ്റെ പ്രത്യേകത, ഒന്നാമത്തെ പ്രത്യേകതയായിട്ട് പറയുന്നത് മരം പൂർണ്ണമായിട്ട് ഒഴിവാക്കിക്കൊണ്ട് സ്റ്റീലിൽ നിർമ്മിച്ചിട്ടുള്ള കട്ടള ജനലുകളൊക്കെയാണ് ഇവിടെ ഈ നിർമ്മാണത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. ജനലുകളിൽ തന്നെ ഭൂരിഭാഗവും ബേ വിൻഡോകളാണ്. ഈ കാണുന്നത് പോലെ ചുമരിൽ നിന്ന് ഒരു പാളിയുടെ വീതി പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രൂപത്തിൽ ഫിറ്റ് ചെയ്തിട്ടുള്ള ജനലുകൾ. നമ്മളുടെ വീടിൻ്റെ ലിൻഡൽ ഹൈറ്റ് 8 അടിയാണ്. അതിന് കണക്കാക്കിക്കൊണ്ട് ഉയരം കൂടിയിട്ടുള്ള ജനലുകളും ഡോർ ഫ്രെയിമുകളും ഒക്കെയാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഓപ്പൺ ആയിട്ടുള്ള നടുമുറ്റവും നടുമുറ്റത്തിന് ചുറ്റും വരാന്തയും വരാന്തയിലേക്ക് കണക്ട് ചെയ്ത് വരത്തക്ക രൂപത്തിൽ ക്രമീകരിച്ചിട്ടുള്ള മറ്റെല്ലാ സൗകര്യങ്ങളോടും കൂടി പണി നടന്നുകൊണ്ടിരിക്കുന്ന ഈ വീടിന്റെ എലവേഷൻ നമ്മൾ ക്രമീകരിക്കുന്നത് മുകളിൽ റൂഫ് വെൽഡ് ചെയ്ത് ഓട് മേഞ്ഞ് ക്രമീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി നടുമുറ്റത്തിന് ചുറ്റുമുള്ള വരാന്തയുടെ പുറം ഭിത്തി അത് ഡബിൾ ഹൈറ്റ് കൊടുത്ത് മുകളിലേക്ക്, അതായത് 12 അടി സ്ലാബിന്റെ മുകളിൽ നിന്ന് വീണ്ടും 10 അടി ഉയരത്തിലേക്ക് ചുമര് കെട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അതിന്റെ ചുറ്റുമുള്ള സ്ലാബ് പ്ലാസ്റ്റർ ചെയ്യുന്ന ജോലികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ കാണുന്ന ഭിത്തി നമ്മൾ റൂഫ് വെൽഡ് ചെയ്ത് അത് താഴേക്ക് ചെരിവ് അറേഞ്ച് ചെയ്ത് നമുക്ക് ഓട് മേയുന്നതിന് വേണ്ടി നിർമ്മിച്ചിട്ടുള്ള ഭിത്തിയാണ്. അത് ചുറ്റോറം, അതായത് 26x26 അടി ചതുരത്തിലുള്ള ചുമരിപ്പോൾ ഉയർത്തിയിട്ടുണ്ട്. അതിൽ നിന്ന് നമ്മൾ ചെരുവ് ക്രമീകരിച്ച് വെൽഡിംഗ് വർക്ക് അടുത്ത ആഴ്ചകളിൽ ചെയ്യും. ആദ്യം ഇന്നിപ്പോൾ ആ പണികളാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വെൽഡിംഗ് വർക്ക് ചെയ്തതിൻ്റെ ശേഷം മാത്രമേ താഴെ നമുക്ക് ഫ്ലോർ ടൈല് വിരിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ അത് ചെയ്യുന്നതിന് മുമ്പ് ചെയ്താൽ വെൽഡ് ചെയ്യുന്ന സമയത്ത് സ്പാർക്ക് എന്തെങ്കിലും സ്പോട്ട് എന്തെങ്കിലും വീണ് ടൈലുകളൊക്കെ കേടുവരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആദ്യം നീ ചെയ്യേണ്ടത്
ഈ റൂഫ് വെൽഡിങ് വർക്കാണ്. അത് വർക്ക് ഏൽപ്പിച്ചിട്ടുണ്ട്. അടുത്ത ആഴ്ച അതിൻ്റെ പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി തുടർന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഓരോരോ വീഡിയോകളായിട്ട് നമ്മൾ തരുന്നുണ്ട്. ഈ വർക്കുകൾ, ഇങ്ങനെയുള്ള വർക്കുകൾ ചെയ്യാനും ഉള്ള താല്പര്യമുള്ളവർക്ക് ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ കാണുന്നത് പ്രയോജനപ്പെടും. നമ്മളിവിടെ ചെയ്യുന്ന കാര്യങ്ങൾ ഓരോരോ വീഡിയോകളായിട്ട്, ചെറിയ ചെറിയ വീഡിയോകളായിട്ട് തരുന്നത് വർക്ക് ഫിനിഷ് ചെയ്ത് കാണുന്നതിനേക്കാളും ഉപകാരപ്പെടും. വർക്ക് ചെയ്യുന്ന അവസരത്തിൽ നമ്മളത് കണ്ടു മനസ്സിലാക്കുന്നതാണ് എല്ലാവർക്കും പ്രയോജനപ്പെടുന്നത്. ആ രൂപത്തിലാണ് നമ്മൾ ചെറിയ ചെറിയ വീഡിയോകൾ തരുന്നത്. ഇതൊക്കെ പ്രയോജനപ്പെടുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യണം. ഇപ്പോൾ ഈ കാണുന്ന ഭാഗം നമ്മളുടെ കിച്ചണ്, വർക്ക് ഏരിയ, സ്റ്റോർ റൂം, അതുപോലെ പിന്നെ ലീവിങ് സ്പേസ് ആണ്. ഇതിൽ കുറച്ച് ഭാഗം നമ്മൾ ഓപ്പൺ ടെറസായിട്ട് ഇടുന്നുണ്ട്. അതിൻ്റെ ഉദ്ദേശം നമ്മൾ സോളാർ പാനല്, അതുപോലെ സോളാർ വാട്ടർ ഹീറ്റർ പോലുള്ള സംഗതികളൊക്കെ ഫിറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒഴിച്ചിട്ടിരിക്കുന്ന കുറച്ച് സ്ഥലമാണ്. ആ ഭാഗത്തേക്ക് മാത്രമേ നമ്മൾ പാരപ്പറ്റ് കെട്ടിയിട്ടുള്ളൂ. ഉയരത്തിലുള്ള പാരപ്പറ്റ് കെട്ടി, ബാക്കിയുള്ള ഭാഗം ചുറ്റുപുറമൊന്നും പാരപ്പറ്റ് നമ്മൾ കെട്ടിയിട്ടില്ല. അത് നമ്മൾ റൂഫ് വെൽഡ് ചെയ്തതിന് ശേഷം കൂടുതൽ കാഴ്ചകൾ നമുക്ക് കാണാം. ഓക്കെ, താങ്ക്സ്.